സാധാരണയായി നമ്മളുടെ സംഭാഷണങ്ങളിലും ഒക്കെ കഴിഞ്ഞ കുറച്ച് നാളായി തികട്ടി വരുന്ന ഒരാശയമുണ്ട്. അത് മാധ്യമങ്ങളാവട്ടെ, സാമൂഹ്യ മാധ്യമങ്ങളാവട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ ഇന്റർപേഴ്സണൽ ഇന്റർഗ്രൂപ്പ് സംവാദങ്ങളാവട്ടെ, ചർച്ചകളാവട്ടെ, ഒരുപക്ഷെ അതിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള, ആര് പ്രതീക്ഷിക്കുന്നു എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കപ്പെടുന്ന രീതിയിലുള്ള മര്യാദകൾ, പ്രതീക്ഷിക്കപ്പെടുന്ന രീതിയിലുള്ള അന്യോന്യ ബഹുമാനം, അത്തരത്തിലുള്ള ഒരു സഹജീവി ബോധം എന്ന് പറയുന്നത് പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം. സാമൂഹിക മാധ്യമങ്ങൾ നോക്കുകയാണെങ്കിൽ, നമുക്ക് ഫേസ്ബുക്ക് പോലെയുള്ള ഒരു മാധ്യമം നോക്കുകയാണെങ്കിൽ, ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും അഭിപ്രായം പ്രകടിപ്പിക്കുന്നു, അത് പ്രകടിപ്പിക്കാനുള്ള ഇടമാണ് ആ സ്ഥലം എന്ന രീതിയിൽ പ്രകടിപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ അതിൻ്റെ കീഴിൽ അയാളെയും അയാളുടെ പിതൃക്കളെയും പിന്നെ വരാനിരിക്കുന്ന തലമുറകളെയും അയാളുടെ സമൂഹത്തെയും കുടുംബത്തെയും ആരെയൊക്കെ സാധ്യമാണോ അവരെയൊക്കെ പുലഭ്യം പറയുന്ന രീതിയിലുള്ള അത്ര വയലന്റ് ആയിട്ടുള്ള, അഗ്രസീവ് ആയിട്ടുള്ള, ഒബ്സീൻ എന്ന് പറയാവുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളും കമന്റുകളും വരുന്നു. ഈ ആദ്യത്തെ കമന്റ് ഇടുന്ന വ്യക്തി എന്നാൽ പലപ്പോഴും നിശബ്ദൻ അല്ലെങ്കിൽ നിശബ്ദയായിരിക്കുന്നുമില്ല. എന്താണ് എന്തിനു മുറിപ്പത്തൽ എന്നാണ് പറയാം, തെറിക്ക് മുറിപ്പത്തൽ എന്ന രീതിയിൽ, തെറിക്ക് മറുതെറിയും മറുതെറിക്ക് മറുമറുത്തെറിയും ഒക്കെ ആയിട്ട് അതങ്ങനെ പുരോഗമിക്കുന്നു. ആദ്യമുണ്ടായിരുന്ന വിഷയം എന്താണ് എന്നത് തന്നെ പാടെ അവഗണിക്കുന്ന രീതിയിൽ ഇത്തരമൊരു സംസ്കാരം നമുക്ക് ഫേസ്ബുക്കിലും പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്സായ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും, അത് സ്കൂൾ ക്ലാസ്മേറ്റ് ഫാമിലി ഗ്രൂപ്പുകളിലുമൊക്കെ ഇത്തരമൊരു സംസ്കാരം വളരെ അഗ്രസീവായ, അന്യോന്യ ബഹുമാനത്തിൻ്റെ സൂചന പോലുമില്ലാതെ തമ്മിലുണ്ടായിരുന്ന ബന്ധങ്ങളോ അല്ലെങ്കിൽ തമ്മിലുണ്ടായിരുന്ന അടുപ്പങ്ങളോ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടുള്ള ഒരുതരം പ്രതികരണ സംസ്കാരം. ഒരു നിലയ്ക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് അനോണിമിറ്റിയുടെ ഒരു ഘടകമുണ്ടോ നമുക്ക് ആലോചിക്കാം, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് ട്വിറ്റർ മുതലായ മാധ്യമങ്ങളിൽ. കാരണം എനിക്കൊട്ടും അറിയാത്ത ഒരു വ്യക്തിയുടെ ഒരു പോസ്റ്റിന്റെ കീഴിലായിരിക്കും ഒരു പക്ഷേ ഞാൻ ആര് എന്നറിയാൻ പോലും അനുവദിക്കാതെ, ചിലപ്പോൾ ഫേക്ക് ഐഡികളിൽ നിന്നായിരിക്കാം, അനോണിമസ് ഐഡികളിൽ നിന്നായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിലും ശരിക്കുള്ള ഐഡി ആണെങ്കിലും നേരിട്ടറിയില്ല, നേരിട്ട് പരിചയമില്ല എന്ന് പറയുന്ന ഒരു സംരക്ഷണ വലയത്തിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് പരിഗണിക്കാം. പക്ഷെ അങ്ങനെ നോക്കുമ്പോഴും അത് വളരെ ചുരുങ്ങിയ എണ്ണം മാത്രമേ ഉള്ളൂ എന്നതാണ് സത്യം. പലപ്പോഴും സ്വന്തം ഐഡികളിൽ നിന്നുകൊണ്ട് തന്നെ പരിചയമുള്ളവരാണെങ്കിലും അന്യോന്യമുള്ള ഈ ഭള്ളുവിളി എന്നത് അതിഭീകരമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളുടെ അവസ്ഥ എത്തുമ്പോൾ നമ്മുടെ വൈകിട്ടുള്ള ചർച്ച വേദികൾ നോക്കുകയാണെങ്കിൽ, ഹൂ ക്യാൻ ഔട്ട്ഷൗട്ട് ദി അതർ, ഇത് കേരളത്തിൽ മാത്രമല്ല പുറമേയിലും കാണാനുണ്ട്. പ്രോബബ്ലി ദി കൾച്ചർ ഓഫ് ദി സോ കോൾഡ് റിപ്പോർട്ടർ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം, അവിടെ ഏറ്റവും കൂടുതൽ ഒച്ചപ്പാട് വയ്ക്കുകയും ഏറ്റവും അവമര്യാദയായിട്ട് പെരുമാറുകയും ചെയ്യുന്ന, അതിന് തന്നെയായി പ്രോഗ്രാമുകൾ നടത്തുന്ന ആങ്കേഴ്സിന്റെയും മറ്റൊരു സംസ്കാരം. മറ്റൊരു നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ, ആർ എയർവേസ് ആർ പ്രൈവറ്റ് ടൈംസ് ആർ സോ ഫിൽഡ് വിത്ത് വേർഡ്സ് ആൻഡ് ഇമേജസ് ഓഫ് അഗ്രഷൻ ആൻഡ് വയലൻസ്. ദാറ്റ് മേ നോട്ട് ബി ഗ്രാഫിക് വയലൻസ്, പ്രോബബ്ലി നോട്ട് ഈവൻ ഇന്റിമേഷൻസ് ഓഫ് ആക്ച്വൽ വയലൻസ്, ബട്ട് വയലൻസ് നൺദലെസ്, ഇൻ ദ സെൻസ് ദാറ്റ് there is always an ongoing battle of agonistics, of antagonism that seems to mark most of the discourses in the public, in the semi public
and in the very private domains too. When I speak of private, I am speaking of familial or class-based, I mean, not class-based in the Marxian sense, in terms of classmates, etc., smaller groups. And even among friends in an interpersonal level. ഇത്തരമൊരു സംഗതിയിലാണ് പലപ്പോഴും നമ്മുടെ ഭാഷണങ്ങൾ, നമ്മുടെ പൊതുമണ്ഡലം എന്ന് പറയുന്നത് വളരെ അൺസിവിൽ ആയിട്ട് മാറിയിട്ടുണ്ട്, മര്യാദ കെട്ടതായിട്ട് മാറിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങൾ വരുന്നത്. അതൊരു പരാതിയായിട്ടോ ഒരു ദുഃഖകരമായ വസ്തുതയായിട്ടോ നമ്മൾ പലപ്പോഴും അന്യോന്യം അതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ പലപ്പോഴും അതിൽ തിരിച്ചു ചോദിക്കാറുള്ള ചോദ്യം, അത് ഒരു സവർണതയുടെ മുൻപ് ലഭ്യമായിരുന്ന ചില പ്രിവിലേജുകളുടെ നഷ്ടം ആകുന്നതിൻ്റെ ഫലമായും, അല്ല എന്നുണ്ടെങ്കിൽ അധികാരത്തിലുണ്ടായിരുന്നവർ അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ലഭിച്ചു എന്നിരുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവർ നടത്തുന്നതോ അവർക്ക് നേരെ നടത്തുന്നതോ ആയ പ്രതികരണങ്ങളല്ലേ ഇവ എന്നും അവ സ്വാഭാവികമല്ലേ എന്ന ചോദ്യവും ചോദിക്കപ്പെടുന്നുണ്ട്. തൽക്കാലം അതവിടെ നിൽക്കട്ടെ, ആ ചോദ്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പക്ഷേ ഈ അൺസിവിൽ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അൺസിവിൽ എന്നതിനെ നമ്മൾ മലയാളത്തിൽ മര്യാദയില്ലാത്തത്, ഡീസൻ്റ് അല്ലാത്തത്, ഡീസൻ്റ് മലയാളമായി കഴിഞ്ഞല്ലോ, അപ്പോൾ ഡീസൻ്റ് അല്ലാത്തത്, മറ്റവനെ ബഹുമാനിക്കാത്തത്, ഇത്തരത്തിലുള്ള രീതിയിലാണ് അൺസിവിൽ എന്നതിനെ നമ്മൾ കാണുക. ഞാനിവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ വാക്കുകളുടെ മൂലങ്ങളിലേക്ക് പോയി എന്താണ് ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത്, ആ ചരിത്രം നോക്കുന്നതിലൂടെ ആ അർത്ഥ സൂചനകളുടെ മാറ്റങ്ങൾ നോക്കുന്നതിലൂടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് കുറച്ചുകൂടി ഒരു കാഴ്ച നമുക്ക് കിട്ടാൻ ശ്രമിക്കുമോ, സാധ്യമാണോ എന്ന ചോദ്യമാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഉത്തരം നൽകാൻ ഞാൻ പറയുന്നില്ല, ആ ചോദ്യം ഉന്നയിക്കാനാണ് ശ്രമിക്കുന്നത്. സിവിൽ എന്നുള്ള വാക്ക് നമ്മൾ ഡീസൻസി, മര്യാദ, അൺസിവിൽ എന്നുള്ളത് ഇൻഡീസൻ്റ് എന്ന രീതിയിൽ നമ്മൾ പരിഭാഷപ്പെടുത്തുന്നു, അർത്ഥം നൽകുന്നു. പക്ഷെ എന്താണ് ഈ സിവിൽ എന്നുള്ള വാക്കിന്റെ ഒറിജിൻ, അതിന്റെ തുടക്കം എന്താണ്? സിവിൽ എന്നുള്ള വാക്ക് വരുന്നത് സിവിസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ്. സിവിസ് എന്നത് സിറ്റിസൺ, പൗരൻ എന്ന അർത്ഥത്തിലാണ് ലാറ്റിനിൽ ആദ്യം ഉപയോഗിക്കപ്പെടുന്നത്. സിവിസ് പൗരൻ ആണെങ്കിൽ, സിറ്റിസൺ ആണെങ്കിൽ, ആ സിറ്റിസണുമായി ബന്ധപ്പെടുന്നത് എന്തോ അതെല്ലാം സിവിൽ ആണ്. അതിൽ നിന്നാണ് നമുക്ക് സിവിക്സ് ഉണ്ടാവുന്നത്, സിവിക് ഡ്യൂട്ടീസ് ഉണ്ടാവുന്നത്, സിവിക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവുന്നത് എന്ന രീതിയിൽ. ആ സിവിസ് എന്നുള്ള വാക്കിൽ നിന്ന് തന്നെയാണ് നമുക്ക് വളരെ പരിചിതമായ സിറ്റി എന്ന വാക്കും ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ മൂലം എന്നത് ഒരു ആദി ഇൻഡോ യൂറോപ്യൻ ഭാഷയിലുള്ള ക്യുവി എന്നുള്ള വാക്കിൽ നിന്നാണ്. അതിൽ ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികൾക്ക് അറിയണ്ടായിരിക്കും, വേണ ഗ്രിംസ് ലോ പ്രകാരം ഒരു ഷിഫ്റ്റ് ഉണ്ടായപ്പോൾ ക ശബ്ദമൊക്കെ പിന്നീട് ശ ശബ്ദമായിട്ട് മാറുന്നതിൻ്റെ ഒരു ഷിഫ്റ്റ് ഇൻഡോ യൂറോപ്യൻ നിന്നും ഇൻഡോ സോറി ലാറ്റിൻ അല്ലെങ്കിൽ ഇൻഡോ ജർമാനിക് ലാംഗ്വേജസിലേക്കും ലാറ്റിനേറ്റ് ലാംഗ്വേജസിലേക്കും വരുമ്പോൾ ഉണ്ടായ ഒരു ഷിഫ്റ്റിനെ കുറിച്ച്. അതുകൊണ്ടാണ് ഖുബ്ജ എന്ന് പറയുന്നത് ഹംബ് എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. ആ രീതിയിൽ ഇൻഡോ യൂറോപ്യനിലുണ്ടായിരുന്ന ഖീ അല്ലെങ്കിൽ ഖീവി എന്ന വാക്ക്, ആ വാക്കിനർത്ഥം ഒരിടത്ത് പാർപ്പ് നടത്തുക, ഒരിടത്ത് താമസിക്കുക, ടു സെറ്റിൽ, ടു ഇൻഹാബിറ്റ് ഇൻ എ പ്ലേസ്. ഞാൻ എൻ്റെ സംസ്കൃതം രൂപം നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് പാതിബന്ധ കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. ഈ കീ എന്ന വാക്കിന് ഇൻഡോ യൂറോപ്യനിൽ കിടക്കുക എന്ന അർത്ഥമുണ്ട്.
ഒരു മിനിറ്റ് ആലോചിച്ചു, നമ്മുടെ മലയാളത്തിലെ കിടക്കുക ഈ കീയായിട്ട് ബന്ധമുണ്ടോ? പക്ഷെ അത് തീർത്തും ദ്രാവിഡമായ ഒരു പദമാണ് കിടക്കുക എന്നതുകൊണ്ട് അതിൽ സാധ്യമല്ല എന്ന് ഞാൻ ആലോചിക്കുകയും ചെയ്യുന്നു. എന്തായാലും അതിൻ്റെ തത്തുല്യ പദം എന്താണെന്ന് പിന്നീട് അന്വേഷിക്കാവുന്നതാണ്. കീ എന്ന് പറഞ്ഞാൽ ഒരു ദിക്കിൽ പാർപ്പുറപ്പിക്കുക, ഒരു ദിക്കിൽ കിടക്കുക, ഒരു ദിക്കിൽ താമസമുറപ്പിക്കുക. ആ ഒരു ദിക്കിൽ താമസമുറപ്പിക്കുന്നതിലൂടെയാണ് ഒരാൾ സിവിസ് ആയി മാറുന്നത്. അവിടുത്തെ ഇൻഹാബിറ്റന്റ് എന്ന അർത്ഥത്തിൽ സിവിസ് ആയിട്ട് മാറുന്നു. അപ്പൊ നമ്മൾ കാണുന്ന ഒരു ബന്ധം എന്നുള്ളത് സിറ്റിസൺ ആവുക എന്നതിൽ ഒരു ഭൂപ്രദേശമായിട്ട് ഒരു ഇടവുമായിട്ട് ഒരു സ്ഥലവുമായ ബന്ധത്തിലൂടെയാണ് ഒരാൾ സിറ്റിസൺ ആവുന്നത്. ആ സ്ഥലത്ത് പാർപ്പുറപ്പിച്ചിട്ടുള്ള മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെയാണ് ഒരാൾ സിറ്റിസൺ ആവുന്നത്. ഇനി നമുക്ക് പൗരൻ എന്ന വാക്ക് നോക്കുകയാണെങ്കിലും ഇതേ ബന്ധം നമുക്ക് കാണാം. ഇതിൽ സിവിസ് എന്നുള്ളത് കീ എന്ന വാക്കിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ കിടക്കുക, ഇരിക്കുക, സെറ്റിൽ ചെയ്യുക എന്ന ക്രിയാപദത്തിൽ നിന്നാണ് സിവിസ് എന്ന വാക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ സംസ്കൃതത്തിൽ പുരം എന്ന വാക്കിൽ നിന്നാണ് പൗരൻ എന്നതുണ്ടാവുന്നത്. പുരം അവിടെയും അതെ ഒരു സ്ഥലമാണ്. ഗോവിന്ദാപുരം, അത്തരത്തിലുള്ള പുരങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പുരങ്ങൾ നഗരങ്ങളായിട്ടില്ല. അപ്പോൾ പുരങ്ങൾ എന്ന് പറയുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. പുരത്തിൽ നിന്നാണ് പൗരൻ ഉണ്ടാവുന്നത്. ഒരു പുരത്തിൽ വസിക്കുന്നവൻ, വസിക്കുന്നവൾ. ഇതിപ്പോ പൗരി എന്ന വാക്ക് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒറിജിനലി പൗരി എന്നുള്ള സ്ത്രീലിംഗ പദം ഉണ്ടായിരുന്നില്ല. അപ്പോ ഒരു പുരത്തിൽ താമസിക്കുന്നവൻ, ഒരു സ്ഥലത്ത് താമസിക്കുന്നവൻ പൗരൻ എന്ന അർത്ഥത്തിൽ കാണുന്നു. എന്താണ് ഈ രണ്ട് വാക്കിന്റെയും സവിശേഷത എന്ന് ആലോചിക്കുമ്പോൾ മീനിങ്സ് ഇൻ വേർഡ്സ്, വേർഡ്സ് ഇൻ മീനിങ്സ് കം ഇൻ ടു ഫോർമേഷൻ ഇൻ ടേംസ് ഓഫ് റിലേഷൻഷിപ്സ്. ബന്ധങ്ങളിലൂടെയാണ് അർത്ഥങ്ങൾ നിർവചിക്കപ്പെടുന്നത്. ഇവിടെ പുരത്തിൽ നിന്നും പൗരനും സിവിസിൽ നിന്നും സിറ്റിയും ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ സിവിക്കും സിവിലും ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നിർണയിക്കപ്പെടുന്ന ബന്ധം ഒരു സ്പേഷ്യൽ ബന്ധമാണ്. അത് ഒരിടം ഒരു സ്ഥലവുമായി ഒരു മനുഷ്യനുള്ള ബന്ധം, ആ ഇടത്തും സ്ഥലത്തും വസിക്കുന്ന മറ്റുള്ള ജീവികളുമായിട്ടുള്ള ബന്ധം. മറ്റൊരു നിലയ്ക്ക് നമുക്കതിനെ ഒരു ഹൊറിസോണ്ടൽ ബന്ധമായിട്ട് കണക്കാക്കാം. ഒരേ ദിക്കിൽ താമസിക്കുന്ന കുറെ ആളുകൾ തമ്മിൽ ആ സ്ഥലത്ത് താമസിക്കുന്നു എന്ന സവിശേഷത കൊണ്ട്, അവിടുത്തുകാരാകുന്നു എന്ന സവിശേഷത കൊണ്ട് അവർ തമ്മിൽ നിർണയിക്കപ്പെടുന്ന ഒരു ബന്ധം. അതിലൂടെ ഒരാൾ പൗരനാവുന്നു, സിറ്റിസനാവുന്നു. നമ്മൾ പണ്ടത്തെ നാട്ടുകൂട്ടത്തെ കുറിച്ച് ആലോചിച്ചാൽ മതി, അതിനകത്തൊക്കെ ഈ കോൺസെപ്റ്റ് ഓഫ് സിറ്റിസൺഷിപ്പ്, പൗരത്വം നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ പണ്ടത്തെ പഞ്ചായത്തുകളൊക്കെ ഒരു സ്ഥലത്തുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് കാര്യങ്ങൾ നിർണയിക്കുന്ന, കാര്യങ്ങൾ ആലോചിക്കുന്ന, തീരുമാനങ്ങളിലെത്തുന്ന ഒരു പ്രത്യേക സമ്പ്രദായത്തിൽ ഈ ഒരു ഹൊറിസോണ്ടൽ ബന്ധമാണ് അവിടെ നിൽക്കുന്നത്. എന്താ ഞാൻ ഈ ഹൊറിസോണ്ടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആ ബന്ധങ്ങൾക്കപ്പുറം നിൽക്കുന്ന, അതിനു മുകളിൽ നിൽക്കുന്ന, അതിനുപരിയായി നിൽക്കുന്ന ഒരു അധികാരത്തിൽ നിന്നും, ഒരു പദവിയിൽ നിന്നും, ഒരു സാന്നിധ്യത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു അസ്തിത്വമല്ല ഈ പൗരത്വം എന്ന് പറയുന്നത്. ഇറ്റ് ഇസ് നോട്ട് ഡിറൈവ്ഡ് ഫ്രം എൻ എൻറ്റിറ്റി, ഫ്രം എ പവർ, സോഴ്സ് ഓഫ് പവർ, ഓർ ഫ്രം എ പ്രസൻസ് ഫ്രം വിച്ച് ദ സിറ്റിസൺ ഓർ ദീസ് പീപ്പിൾ ഡിറൈവ് ദെയർ ഐഡന്റിറ്റി. അവരുടെ സ്വത്വം എന്ന് പറയുന്നത്, അവരുടെ ആത്മം എന്ന് പറയുന്നത് അവർക്ക് മുകളിൽ നിൽക്കുന്ന ഒരു എൻറ്റിറ്റിയിൽ നിന്നും കിട്ടുന്ന ഒന്നല്ല. ഒരു കാര്യം കൂടി പറഞ്ഞാൽ അത് വ്യക്തമാവും. സിറ്റിസൺ എന്ന വാക്കിന് വിപരീതം എന്ന് പറയേണ്ട, വ്യത്യസ്തം എന്ന് പറയുകയാണെങ്കിൽ ഉപയോഗിക്കാവുന്നൊരു വാക്ക് സബ്ജക്റ്റ് എന്ന വാക്കാണ്. റോമ പട്ടണങ്ങളിൽ, ലാറ്റിനേ പട്ടണങ്ങളിൽ അടിസ്ഥാനപരമായി വളരെ ഇടുങ്ങിയതോ പരിമിതമോ ആയിട്ടാണെങ്കിലും
നിലനിന്നിരുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്ത് ആ ജനാധിപത്യ സൗകര്യങ്ങൾ ജനാധിപത്യപരമായ പ്രക്രിയയുടെ ഭാഗമാകുന്ന ആളുകളെയാണ് സിറ്റിസൻസ് ആയിട്ട് കണക്കാക്കുന്നത്. Now of course there were slaves there who were not part of the democratic system. They were never considered citizens. Citizens are those people who are integral to the democratic process and who contributed to the democratic process in a manner where they considered each one of them as equal to the other. Subjects happen to be there in those instances where there is either a king or an emperor from whose authority the subject actually derives its meaningfulness or any term ഉപയോഗിച്ചത് ആ ഒരു കൺസെപ്റ്റ് എന്നുള്ള നിലയ്ക്കാണ് ഇറ്റ്സ് മീനിങ് ഫുൾനെസ് ഇറ്റ്സ് വാല്യൂ അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് തന്നെ വരുന്നത് ഈ രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അധികാര സ്ഥാനം മുകളിൽ നിൽക്കുമ്പോൾ അതിൽ നിന്നും ഉണ്ടായിത്തീരുന്നതാണ് സബ്ജക്റ്റ്. അതിലൂടെ നമ്മുടെ സംസ്കൃത പദം നോക്കിയാൽ മതി, പ്രജ എന്നാണ് ഉപയോഗിക്കുന്നത്. പ്രജ അന്യമായ എന്തിൽ നിന്നോ ജനിച്ചതാണ് പ്രജ, ദാറ്റ് വിച്ച് ഇസ് ബോൺ ഫ്രം സംതിങ് എൽസ്. പ്രജയ്ക്ക് വേറെ അർത്ഥങ്ങളുണ്ട്, പ്രജ മാംസപിണ്ഡം, ജനനം, സന്തതി എന്ന വാക്കുകളുണ്ട്. അതിലൊക്കെ തന്നെ മുകളിൽ നിൽക്കുന്ന, ഉപരിയായി നിൽക്കുന്ന, പുറമേ നിൽക്കുന്ന ഒന്നിൽ നിന്നും ജനിക്കുന്നതെന്തോ പ്രജനനം നടക്കുന്നതെന്തോ അതാണ് പ്രജ എന്ന് പരിഗണിക്കപ്പെടുന്നത്. Or in other words, it's a kind of cultural cultural parallel that you find here to subject in Pravaji. ഈ രണ്ട് ടേംസ് നമ്മൾ നോക്കുമ്പോൾ സിവിസും ഇപ്പോഴത്തെ നമുക്കുള്ള പൗരൻ എന്ന സങ്കല്പവും അപ്പുറത്തെ സബ്ജക്റ്റ് നമുക്കുള്ള പ്രജ എന്നുള്ള സങ്കല്പവും കാണുമ്പോൾ സിവിൽ അല്ലെങ്കിൽ സിവിക് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമായി നിൽക്കുന്ന ഒരു ജനാധിപത്യ ബോധമുണ്ട്. ആ ജനാധിപത്യം എന്നത് ഒരു ഭരണക്രമം എന്ന നിലയ്ക്കോ ഒരു പാർലമെന്ററി സിസ്റ്റം എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു അധികാര വ്യവസ്ഥ എന്നുള്ള നിലയ്ക്കോ അപ്പുറം പോകുന്ന രീതിയിൽ ദേർ ഇസ് എ ലേറ്റന്റ് ഇൻഹെറന്റ് കോൺസെപ്റ്റ് ഓഫ് എ സെല്ലുലാർ ഡെമോക്രസി. ഒരു കോശ തലത്തിൽ തന്നെ ഈ സിറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന എല്ലാ സിറ്റിസൻസിനെയും അന്യോന്യം ബന്ധപ്പെടുത്തി നിൽക്കുന്ന അവരുടെ ഓരോ വൃത്തികളെയും പ്രവൃത്തികളെയും ചര്യകളെയും ഭാഷണങ്ങളെയും മറ്റും കോർത്തിണക്കി നിർത്തുന്ന ഒരു അടിസ്ഥാനപരമായ തുല്യതാബോധം. ആ തുല്യതാബോധത്തിൽ നിന്നും വരുന്ന സ്വാഭാവികമായ ഒരു ജനാധിപത്യ ബോധം, ഒരു പരസ്പര ബഹുമാനം, ഒരു എക്വിറ്റി, എ സെൻസ് ഓഫ് എക്വിറ്റി എന്ന് പറയുന്നത്. രണ്ട് ഉദാഹരണങ്ങൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ പറയാം. ഒന്നാമത്തത് പുലയ സമുദായത്തിലെ കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം നൽകാൻ തിരുവിതാംകൂർ സർക്കാർ സമ്മതിച്ചുകൊണ്ട് ഉത്തരവിറക്കിയപ്പോഴും ആ സമുദായത്തിലെ കുട്ടികളെ വിദ്യാലയങ്ങളിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ അവരെ തച്ചോടിച്ചുകൊണ്ടുള്ള മേൽജാതി മനുഷ്യരുടെ ആ അക്രമത്തിന് പ്രതിഷേധമായി പുലയ സമുദായത്തിലെയും ഇതര കീഴാള സമുദായങ്ങളിലെയും ആളുകൾ ശക്തമായ സമരത്തിന് ഉദ്യമിക്കുകയും ആ പ്രദേശങ്ങളിലുള്ള കൃഷിയിടങ്ങളിൽ ജോലിയെടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായി എന്നന്ന് തോന്നുന്ന നിലയ്ക്ക് അവർക്ക് നിഷേധിക്കപ്പെട്ടത് അവർക്ക് ഓരോ ആഴ്ചയും കിട്ടിയിരുന്ന അരിയായിരുന്നു. അയ്യങ്കാളിയുടെ സമരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ സമരത്തിൽ അരി നിഷേധിക്കപ്പെട്ട അവസ്ഥയിൽ, അടിസ്ഥാനപരമായി ഭക്ഷണം നിഷേധിക്കപ്പെട്ട അവസ്ഥയിൽ, അപ്പം ആലോചിക്കണം അവർക്ക് ഈ ഒരാഴ്ചയിലത്തെ അരി എന്ന് പറയുന്നത് കിട്ടുമ്പോൾ തന്നെ നമ്മൾ പുറംപോക്ക് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ
ചെറുതായി അവരുടെ രീതികളിൽ കൃഷി ചെയ്ത് കിട്ടുന്ന ചെറിയ പച്ചക്കറികളും മറ്റുമാണ് പുറമ്പോക്ക് സ്ഥലങ്ങൾ, സ്വന്തമായ സ്ഥലമല്ലേ, അതും ചേർത്തിട്ടാണ്. പിന്നെ പുറമേ നിന്ന് ഉപ്പ് വാങ്ങാൻ, പുളി എന്ന് പറഞ്ഞ് മാത്രം ഉപ്പ് വാങ്ങാൻ പറ്റുന്ന അവസ്ഥയിൽ നേരിട്ട് പീടികകളിൽ പോയി വാങ്ങാൻ കഴിയാതെ ഇത്തരത്തിലുള്ള ഒരു വിഭാഗത്തിനാണ് അരി നിഷേധിക്കപ്പെടുന്നത്. അരി നിഷേധിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുക. അന്ന് അയ്യങ്കാളിയുടെ സമരത്തിന്റെ ഭാഗമായി ഉണ്ടായത് ഒരു സഖ്യമാണ്. ആ സഖ്യം ഈ കർഷക തൊഴിലാളികളും മുക്കുവന്മാരും തമ്മിലുള്ള ഒരു പരസ്പര ധാരണയിൽ അവരുടെ വഞ്ചികൾ നേരെയാക്കി കൊടുക്കുക, അവർക്ക് വേണ്ട മറ്റ് ജോലികൾ ചെയ്തു കൊടുക്കുക, ചിലപ്പോൾ മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോകുമ്പോൾ അവരുടെ സഹായികളായി പോവുക എന്ന രീതിയിൽ ഈ പുലിയ സമുദായത്തിലെയും മറ്റ് സമുദായങ്ങളിലെയും ആളുകൾ മുക്കുവരെ സഹായിച്ചതിൻ്റെ പ്രതിഫലമായി അവർക്ക് മത്സ്യം, പൈസയല്ല മത്സ്യം കൊടുക്കുന്നൊരു കാര്യമുണ്ടായി. I will call this the first instance of the formation of a civil society in India. ഇന്ത്യയിലെ ആദ്യത്തെ സിവിൽ സൊസൈറ്റി ഫോർമേഷനാണ്. ആ സിവിൽ സൊസൈറ്റിയുടെ ഫോർമേഷൻ എന്ന് പറയുന്നത് കേവലം ഹൊറിസോണ്ടൽ ആയിട്ടുള്ളൊരു ബന്ധം അവിടെ ഉണ്ടാവുന്നുണ്ട്. രണ്ട് സമുദായങ്ങൾ തമ്മിൽ പരസ്പരം യോജിക്കാവുന്ന, ഒരേ സ്ഥലത്തുള്ള അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിൽ നിൽക്കുന്ന രണ്ട് സമുദായങ്ങൾ തമ്മിൽ അവർ അവരുടെ അധ്വാനവും ആ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന ഫലവും പരസ്പരം പങ്കുവെക്കുന്ന രീതിയിൽ അന്യോന്യ ബഹുമാനത്തോടുകൂടി എൻ്റർ ചെയ്യുന്ന ഒരു ബന്ധം, അത് സാമ്പത്തികവുമാണ് സാമൂഹികവുമാണ്, മറ്റു രീതിയിൽ ഇറ്റ്സ് മെറ്റീരിയൽ റിലേഷൻഷിപ്പ്, അത് ശരിക്കൊരു ഭൗതികമായ റിലേഷൻഷിപ്പാണ്. അതിനോടൊപ്പമുള്ള ഒരു കമ്മ്യൂണിറ്റി റിലേഷൻഷിപ്പുണ്ട്. പക്ഷെ അതിനേക്കാൾ പ്രധാനമായിട്ടും അത് വെർട്ടിക്കലായിട്ട് നിൽക്കുന്ന ആ ഒരു അധികാര പ്രയോഗത്തിലുള്ള റെസിസ്റ്റൻസ് കൂടിയായിരുന്നു. കാരണം സവർണ മേലാള വിഭാഗങ്ങളിൽപ്പെട്ടവർ അരി നിഷേധിച്ചതിനെതിരെയുള്ള ഒരു നിഷേധം എന്ന നിലയ്ക്ക്, പ്രതിഷേധം എന്ന നിലയ്ക്ക് കൂടി അത് വെർട്ടിക്കലായിട്ടുള്ള ആ ഒരു ബന്ധത്തെ ഛേദിക്കുന്ന മറ്റുള്ള ഹൊറിസോണ്ടൽ റിലേഷൻഷിപ്പായിരുന്നു. ഇവിടെയാണ് ഒരർത്ഥത്തിൽ ജനാധിപത്യം എന്നതിൻ്റെ സെല്ലുലാർ ഉദാഹരണം ഒന്ന് കാണാൻ കഴിയുന്നത്. ആ സെല്ലുലാർ ഉദാഹരണം എന്ന് അന്ന് അവർ ജനാധിപത്യം എന്ന വാക്ക് ഒരു പക്ഷെ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്ന ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നു എന്ന് ധരിക്കുന്ന ആ ഒരു സങ്കല്പം പോലും അവർക്കന്ന് ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നില്ല. ബട്ട് വാട്ട് ദേ ഡിഡ് വാസ് ടു ബ്രിങ് ഡെമോക്രസി ഇൻ പ്രാക്ടീസ്, പ്രയോഗത്തിൽ ജനാധിപത്യം കൊണ്ടുവരികയാണ് ഉണ്ടായത്. കാരണം തുല്യർ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ, എക്വിറ്റി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ, അധ്വാനത്തിന്റെ ഫലം പരസ്പരം പങ്കുവയ്ക്കുന്ന വിധം രണ്ട് കൂട്ടർ അന്യോന്യം ബന്ധം സ്ഥാപിക്കുന്ന, അന്യോന്യം ബന്ധിതരാകുന്ന, ബന്ധുക്കളാകുന്ന ഒരു സാഹചര്യമാണ് അവിടെ കാണുന്നത്. ഇതൊരു ഉദാഹരണം. മറ്റൊരു ഉദാഹരണം എന്നത്, അതൊരു ഉദാഹരണം, ചരിത്രപരമായ ഒരു ഉദാഹരണമല്ല, ഒരു സങ്കല്പമാണ്. അത് നാരായണ ഗുരുവിൻ്റെ രണ്ട് വരികളാണ്. എല്ലാവരും കേട്ട് കേട്ട് തഴമ്പിച്ച്, ഏതാണ്ട് പറഞ്ഞു പറഞ്ഞ് തഴമ്പിച്ച്, കേവലം ആത്മീയതയുടെ രീതിയിൽ മാത്രം ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള രണ്ട് വരികളാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരയണം. That which you do for your own joy shall also bring joy to others. അല്ലല്ലിതാണ്. ഓരോ കൊല്ലവും നാരായണ ഗുരുവിന്റെ ജയന്തിക്ക് എല്ലാവരും ഫേസ്ബുക്കിൽ ഈ വരികളിടും, വായിക്കും. കണ്ടു തഴമ്പിച്ചും കേട്ട് തഴമ്പിച്ചും അർത്ഥം നഷ്ടപ്പെട്ട രീതിയിലേക്ക് അത് പോവുകയും ചെയ്തിരിക്കും. ശങ്കരന്റെ അദ്വൈതത്തെ അതിന്റെ പ്രതിരൂപം മാത്രമാണ്, തുടർച്ച മാത്രമാണ് താനെന്ന് നാരായണ ഗുരു വളരെ ഗൗരവമായിട്ട് പറയുമ്പോഴും ഒരുപക്ഷെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയാണ് അതെന്ന് ആലോചിക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണത്. കാരണം ശങ്കരന്റെ അദ്വൈതം ആകാശത്ത് നിൽക്കുമ്പോൾ അഹവും ബ്രഹ്മവും തമ്മിലുള്ള അഭേദമാണ് അദ്വൈതം. ഞാനും ബ്രഹ്മവും തമ്മിൽ അഭേദമാണ്, ഞാൻ തന്നെയാണ് ബ്രഹ്മം, അഹം ബ്രഹ്മം എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് ശങ്കരിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ അഹവും പരനും ഞാനും മറ്റവനും തമ്മിലുള്ള ഭേദമാണ് നാരായണൻ
ഗുരു പറയുന്നത്. ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് അദ്വൈതത്തെ ഇറക്കി എന്നതാണ് നാരായണ ഗുരുവിന്റെ പ്രത്യേകത. ശങ്കരന്റെ അദ്വൈതത്തിന്റെ തുടർച്ചയാണെന്ന് അദ്ദേഹം ഗണിത രൂപേണ പറഞ്ഞു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിൽ ശങ്കരനോടുള്ള ചെറിയ പരിഹാസം കൂടിയില്ലേ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. ഈ ഒരു അഭേദം എന്നത് ഒരു പക്ഷേ നമ്മുടെ ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള, ജാതിയുടെ വിഭാഗീയതകൾക്കെതിരെയുള്ള, ജാതിക്കകത്ത് നിൽക്കുന്ന ശ്രേണികൾക്കെതിരെയുള്ള ഒരു വിമർശനമായിട്ടും, അവൻ ഞാൻ പിന്നീടും പറയുന്നുണ്ട് അവൻ ഇവൻ എന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായ ഒരു ആത്മരൂപം, അവൻ ഇവൻ ഞാൻ നീ ഇഹം പരൻ എന്ന് പറയുന്നതൊക്കെ അവനിയിൽ ആദിമമായ ഒരു ആത്മരൂപം, ഒറിജിനൽ ആത്മരൂപം. അത് ദൈവരൂപമാണോ ബ്രഹ്മരൂപമാണോ മനുജരൂപമാണോ എന്ത് രൂപമാണ് വ്യക്തമാകുന്നില്ല, അല്ലെങ്കിൽ വ്യക്തമായി നമ്മൾ ധരിക്കുന്നു. പലപ്പോഴും നാരായണ ഗുരുവിനെ പൂർണ്ണമായ ഒരു ആത്മീയതയുടെ കണ്ണാടിയിലൂടെ കാണുമ്പോൾ ഉണ്ടാകുന്ന വലിയ ദുരന്തങ്ങൾ നമ്മുടെ നാരായണ ഗുരു വായനകളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വലിയ സംശയമുണ്ട് എനിക്ക്. പക്ഷേ ഈ രണ്ടു വരികൾ, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരനു സുഖത്തിനായി വരേണം എന്നീ പറയുന്ന രണ്ട് വരികൾ ഒരേ സമയം അവകാശം എന്ന് പറയുന്ന ബോധത്തെയും അതേസമയം പരന്റെ അവകാശം എന്ന് പറയുന്ന ബോധത്തെയും കൂട്ടിയിണക്കുന്ന ഒന്നാണ്. എനിക്ക് ആത്മസുഖത്തിന്, എൻ്റെ സൗകര്യത്തിന്, എൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഉള്ളപ്പോൾ തന്നെ അത് അപരന്റെ സുഖത്തിൽ കൂടി, അപരന്റെ അവകാശങ്ങളിൽ കൂടി, അപരന്റെ സാധ്യതകളിൽ കൂടി അവസാനിക്കേണ്ടിയിരിക്കുന്നു. This goes much further from the saying that your freedom ends at the tip of the other man's nose. മറ്റൊരാളുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ എന്റെ സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറയുന്നതിനപ്പുറം പോകുന്നു ഇവിടെ. ഇതിനകത്ത് ഒരു സെല്ലുലർ ഡെമോക്രസി നിൽക്കുന്നുണ്ട്. ആ ഡെമോക്രസി എന്ന് പറയുന്നത് എനിക്കെന്റെ അവകാശങ്ങൾ ഉള്ളപ്പോൾ തന്നെ ആ അവകാശങ്ങൾ മറ്റുള്ളവരുടെ അവകാശങ്ങളെ ഹനിക്കുന്നവയാകരുത് എന്നതിലപ്പുറം അവ മറ്റുള്ളവരുടെ അവകാശങ്ങളെ കൂടി സംരക്ഷിക്കുകയും ഊട്ടിയുറപ്പിക്കുകയും മറ്റുള്ളവരുടെ അവകാശങ്ങൾക്ക് കൂടി പിന്തുണയേകുന്നതും ആകുന്ന അവകാശങ്ങളായിരിക്കണം. ഒരർത്ഥത്തിൽ എൻ്റേതു മാത്രമായ അവകാശങ്ങളില്ല, കൂട്ടത്തിൻ്റെ കൂട്ടരുടെ ഒരുമിച്ച് ചേർന്ന ബന്ധങ്ങളുടെ അത്തരമുള്ള മനുഷ്യ സമൂഹങ്ങളുടെ അവകാശങ്ങൾ മാത്രമേ ഉള്ളൂ. ദിസ് ഇസ് എ വെരി റാഡിക്കൽ വ്യൂ ഓഫ് ദ ഹോൾ ഐഡിയ ഓഫ് റൈറ്റ്സ്, ഓഫ് ദ ഐഡിയ ഓഫ് അവകാശം. നാം പലപ്പോഴും എൻ്റെ അവകാശത്തെ കുറിച്ച് പറയും. ഇവിടെയാണ് മറ്റൊരു നിലയ്ക്ക് നമ്മൾ ഭരണഘടനയിൽ വളരെ പ്രധാനമായിട്ട് പരിഗണിക്കുന്ന ഇൻഡിവിജ്വൽ റൈറ്റ്സ് എന്ന് പറയുന്നത്. ഷുഡ് വി ബി ഹാവിംഗ് ഇൻഡിവിജ്വൽ റൈറ്റ്സ് എന്ന ചോദ്യം വരുന്നത്. ബിക്കോസ് ദി കൺസെപ്റ്റ് ഓഫ് എൻ ഇൻഡിവിജ്വൽ റൈറ്റ്സ് always pits one individual against the other. There is an inherent understanding of an antagonism between one individual and the other. But Narayana Guruvil varunathu attharam oru antagonismo attharam oru vaivarithyamo illatha reethiyilulla oru avakashabodhamanu. Avanavan aatma sukhathina aacharikkunnava avarenna sukhathinayi varayanu. Idana rendu cellular democracykalude udaharanamayittu njan parayan. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ സിവിക് സിവിൽ പൗരൻ എന്ന് പറയുന്നത് കേവലം ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതി എന്ന നിലയ്ക്കോ ഒരു രാഷ്ട്രീയ ഘടന എന്ന നിലയ്ക്കോ അപ്പുറം പോകും വിധം മാനവികം എന്ന് വേണമെങ്കിൽ വിശേഷിക്കാം. പക്ഷേ ആ വാക്ക് തേഞ്ഞ് തേഞ്ഞ് വളരെ അർത്ഥം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. കാരണം മാനവികം എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക് വിരുദ്ധമാണോ മറ്റ് സസ്യജാലങ്ങൾക്ക് വിരുദ്ധമാണോ എന്ന ചോദ്യങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഹ്യൂമനിസ്റ്റ് അതിലൊക്കെ ഇൻഹെറിറ്റ്, നമ്മൾ ഇത്തരം ബൈനറീസിൽ പെട്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതുതന്നെയാണ് നാരായണ ഗുരുവിൻ്റെ പ്രാധാന്യം. ആ ബൈനറിക്ക് അപ്പുറം കടക്കാനാണ് നാരായണ ഗുരു ശ്രമിക്കുന്നത്. ഞാൻ നീ എന്നുള്ള ബൈനറിക്ക് അപ്പുറം കടക്കുമ്പോഴാണ് എൻ്റെ സുഖം അവൻ്റെയും സുഖമാണ് എന്ന് പറയുന്ന ബോധം വരുന്നത്. ഹീസ് ട്രൈ ടു ക്രോസ് ദി ഐഡിയ ഓഫ് ദി ബൈനറി. ഇത്രയും ഇങ്ങനെ പറയാൻ കാര്യം, ഇത്തരത്തിലുള്ള ജനാധിപത്യ സങ്കല്പമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടായിരുന്നത്. ആ ജനാധിപത്യ സങ്കല്പത്തിൽ പൗരൻ അല്ലെങ്കിൽ പ്രജയല്ലാതെയായി തീരുന്ന ഒരു പൗരൻ
അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിവിക് സെൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരുന്നു. ആ പ്രാധാന്യത്തിൽ ഊന്നിക്കൊണ്ടാണ് കേരളത്തിൻ്റെ പൊതുമണ്ഡലം എന്ന് പറയുന്നത് നവോത്ഥാനം എന്ന് നാം ഇന്ന് വിളിക്കുന്ന കാലം തൊട്ട് വികസിച്ചു വന്നിട്ടുള്ളത്. ആ വികാസത്തിൽ ആന്റഗണിസംസ്, എതിർപ്പുകൾ, പ്രതിഷേധങ്ങൾ, സമരങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമരങ്ങൾ ഉണ്ടാകുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വിഭാഗം മറുജനങ്ങൾക്കെതിരെയുള്ള സമരം എന്നതിലേറെ ആ ജനങ്ങളെയും ഈ ജനങ്ങളെയും വേറിട്ട് നിർത്തിച്ചിരുന്ന വ്യവസ്ഥകൾക്കെതിരെയുള്ള സമരമായിരുന്നു എന്ന ബോധ്യം വേണം. ഗുരുവിനോട് ചോദിച്ചു, അല്ല എന്താ ഈഴവന്മാർക്ക് മാത്രമേ ക്ഷേത്രങ്ങൾ പണിയുള്ളൂ എന്ന് ചോദിച്ചു. അല്ല, മറ്റു സമുദായങ്ങൾ ആവശ്യപ്പെട്ടില്ല ഞാൻ അവർക്കും ക്ഷേത്രങ്ങൾ പണിയാം. ഇപ്പൊ തൽക്കാലം ഈഴവർക്കാണ് ഇതിന്റെ ആവശ്യമുള്ളത്. മറ്റുള്ള സമുദായങ്ങൾക്കൊക്കെ സ്വന്തം ക്ഷേത്രങ്ങൾ ഉള്ള കാരണം തൽക്കാലം അതിന്റെ ആവശ്യമില്ലാത്ത കാരണം ചെയ്യുന്നില്ല. അവിടെ ഈഴവ സമുദായം എഗൈൻസ്റ്റ് അനദർ സമുദായം എന്നല്ല കാണുന്നത്. അവിടെ കാണുന്നത് മാത്രമല്ല, നാരായണഗുരു സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെ ഒരു വിഭാഗത്തിനോ ഒരു സമുദായത്തിനോ മാത്രം ചുരുക്കിയിട്ടുള്ള ക്ഷേത്രങ്ങളല്ല. അത്തരത്തിൽ അത് പ്രയോഗത്തിൽ പിന്നീടായി പോയിട്ടുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. നാരായണ ഗുരുവിനെ നാം എത്ര മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന ചോദ്യം അതിനോടൊപ്പം ചോദിക്കേണ്ടി വരും. പക്ഷേ ബൈനറീസിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സമൂഹം എഗൻസ്റ്റ് അനദർ സമൂഹം എന്ന് പറയുന്ന ഒരു ബോധത്തിൽ ഊങ്ങിയിട്ടാണോ ഗുരുവിൻ്റെയും അല്ലെങ്കിൽ വീട്ടിയുടെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നവോത്ഥാന ശ്രമങ്ങൾ മുഴുവനും ഉണ്ടായിട്ടുള്ളത്? അതോ ഈ സമുദായങ്ങളെ വേർവിട്ട് നിർത്തിയിരുന്ന, അവരെ അന്യോന്യം എതിരാളികളായി നിലനിർത്തിയിരുന്ന ശ്രേണീപരമായ ബന്ധത്തിനെ തകർക്കാനായിരുന്നു എന്ന ചോദ്യം വരും. ഐ തിങ്ക് ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻ്റ്. ആ ഇമ്പോർട്ടൻസ് വരുന്നത് ഒരുപക്ഷെ ഗാന്ധി ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഫിലോസോഫിക് സെൻസില് വളരെ നോൺ വയലന്റ് ആയിട്ടുള്ള സമരങ്ങളായിരുന്നു കേരളത്തിലെ സമരങ്ങൾ. നോൺ വയലന്റ് എന്ന് പറയുന്നത് വയലൻസ് ടു ബി ഡിസ്ക്രൈബ്ഡ് ഇൻ ടേംസ് ഓഫ് വയലൻസ് അഗൈൻസ്റ്റ് അതർ, മറ്റൊരാൾക്കെതിരെയുള്ള വയലൻസ് എന്ന് പറയുന്നതിൽ നിന്നും വഴിമാറി നിൽക്കുന്ന വ്യവസ്ഥക്കെതിരെയുള്ള ആളുകളെ ശ്രേണികളായിട്ടും ജാതികളായിട്ടും വർണ്ണങ്ങളായിട്ടും ആണും പെണ്ണുമായിട്ടും വേർതിരിച്ചിരുന്ന, അതിലെല്ലാം കൃത്യമായ ഉയർച്ച താഴ്ചകൾ നിർണയിച്ചിരുന്ന ഒരു വ്യവസ്ഥക്കെതിരെയുള്ള സമരങ്ങളായിരുന്നു അവ. അതിൻ്റെ അന്തിമം ഫലം എന്നത് ഒരു സമുദായം മറ്റൊരു സമുദായത്തിന് മേൽ അധികാരം വീണ്ടെടുക്കുക, അല്ലെങ്കിൽ ഒരു അധികാര ക്രമത്തെ മാറ്റി മറ്റൊരു അധികാര ക്രമത്തെ കൊണ്ടുവരിക എന്നതായിരുന്നില്ല. മറിച്ച് അത്തരത്തിലുള്ള ശ്രേണീബദ്ധമായ അധികാര വ്യവസ്ഥയ്ക്ക് പകരം അടിസ്ഥാനപരമായ സെല്ലുലാർ ലെവലിലുള്ള ഒരു ജനാധിപത്യ ക്രമത്തിനുള്ള ഉദ്യമങ്ങളായിരുന്നു അവ. ഞാനിത് പറയുന്നത് വ്യക്തമാവുമെന്ന് തോന്നുന്നു. ചിലപ്പോൾ എനിക്ക് തന്നെ വ്യക്തമാവാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാര്യങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങനെ വ്യക്തമാക്കാനും പറ്റില്ല, വ്യക്തമാവുന്നില്ല എന്നുള്ള നിലയ്ക്കാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. What I am trying to propose here is a very simple proposition, and it may actually happen to be a case for providing a different paradigm of struggle, in the sense that the struggle is not to be seen against another, as against another community, but as against a particular system, a structure of power which induces two communities into different forms of servitude or unfreedom by being depicted one as superior and the other as inferior. Marx പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ പ്രധാനമാണ്. ഈ വർഗ സമരത്തില് ഈ മുകളിലുള്ളവനും ഒരേപോലെ വിക്റ്റിം കൂടിയാണ് എന്ന് പറയുന്നൊരു സംഗതി പറയുന്നുണ്ട് മാർക്സ്. ട്രോട്സ്കി ചെയ്ത പ്രവൃത്തിയും ഇതിന് വളരെ തുല്യമാണ്.
അദ്ദേഹത്തിന്റെ പേര് ട്രോട്സ്കി എന്നായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മറ്റൊരു പേരായിരുന്നു, ജയിലിൽ കിടക്കുന്ന സമയത്ത് ഏറ്റവും ഭീകരമായി ഈ വിപ്ലവകാരികളോട് പെരുമാറിയ ഒരു ജയിൽ വാർഡന്റെ പേരായിരുന്നു ട്രോട്സ്കി. ഈ ട്രോട്സ്കി, നമുക്കറിയുന്ന ട്രോട്സ്കി അദ്ദേഹത്തിന്റെ സഹ തടവുകാരോട് പറഞ്ഞു, നാളെ മുതൽ എന്നെ ട്രോട്സ്കി എന്ന് വിളിക്കൂ, എന്നിട്ട് തുടർച്ചയായി പറയുക, ദ കൈൻഡ് ട്രോട്സ്കി, ദ നൈസ് ട്രോട്സ്കി, ദ ജെന്റിൽമാൻ ട്രോട്സ്കി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ അതേപോലെ പെരുമാറാം. അങ്ങനെ പിറ്റേ ദിവസം ഒരു അത്തരത്തിലുള്ള ഒരു പ്ലേ ആക്ടിങ് തുടങ്ങി. ട്രോട്സ്കി എന്ന് പറയുന്ന യഥാർത്ഥത്തിലുള്ള ജയിൽ വാർഡന് പ്രാന്തായി. കാരണം അയാൾ സ്വയം ഡിഫൈൻ ചെയ്തിരുന്നത് അതുവരെ വളരെ സുപ്പീരിയർ ആയിട്ടുള്ള, ക്രൂവൽ ആയിട്ടുള്ള, ഇവരെയും കൂടെ അടിച്ചമർത്തുന്ന ഒരാളാണെങ്കിൽ അയാളുടെ മിറർ ഇമേജ് ആയിട്ട് ഇപ്പുറത്തൊരു വേറൊരു ട്രോട്സ്കി വരുന്നു, വളരെ ദയാലുവായ, വളരെ സഹാനുഭൂതിയുള്ള, വളരെ ജെന്റിൽമാൻ ആയിട്ടുള്ള ട്രോട്സ്കി. അദ്ദേഹത്തിന് ഭ്രാന്താവുകയും ഈ ട്രോട്സ്കി ട്രോട്സ്കി ആവുകയും ചെയ്തു എന്നൊരു കഥയുണ്ട്. ഇവിടെ അതെ, ഈ ഇന്റർപേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് വിഭാഗം തമ്മിലുള്ള ആന്റഗണിസത്തിനെ ട്രാൻസെൻഡ് ചെയ്യുന്ന രീതിയിൽ ഒരു സ്ട്രക്ചറിനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം കാണുന്നുണ്ട്. പറയാൻ ശ്രമിക്കുന്നത്, നമ്മുടെ പബ്ലിക് സ്ഫിയറിന്റെ ഫോർമേഷനിൽ അത്തരമൊരു സ്വഭാവമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നാം കാണുന്ന പബ്ലിക് സ്ഫിയറിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇന്ന് കാണുന്ന പബ്ലിക് സ്ഫിയറിൽ ജനാധിപത്യം എന്ന ബോധം തന്നെ, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഐഡിയൽസ് എന്ന് പറയുന്ന ആ ബോധം തന്നെ അടിസ്ഥാനപരമായി ടു പിറ്റ് one group of people against another group of people, to pit one community against another community, to pit one religion against another religion. വർഷങ്ങൾക്ക് മുമ്പ് ടി കെ രാമചന്ദ്രൻ 70s തൊട്ട് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അൾട്രാ കൺസർവേറ്റീവ് ബാക്ക്ലാഷ് നെ കുറിച്ച് എഴുതലുണ്ടായിട്ടുണ്ട്. വളരെ ശക്തമായ, അതിശക്തമായ ഒരു എന്താ പറയുക, പിന്നോട്ടടി എന്ന് വിളിക്കാവുന്ന, അല്ലെങ്കിൽ തിരിച്ചടി എന്ന് പറയാവുന്ന കൺസർവേറ്റിസത്തിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് അന്ന് ടി കെ രാമചന്ദ്രൻ പറഞ്ഞത്, നവോത്ഥാനത്തിൻ്റെ, നമ്മുടെ സാമൂഹിക പരിഷ്കരണം എന്ന് വിളിക്കുന്ന സാമൂഹിക മാറ്റത്തിൻ്റെ ഫലങ്ങളായി കിട്ടിയിട്ടുള്ളത് പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ടി കെയുടെ വാക്കുകൾ കൃത്യമായിട്ട് കൂട്ടിയാണെങ്കിൽ, കുടത്തിലടച്ച് കടലിലെറിഞ്ഞ ദുർഭൂതങ്ങൾ പലതും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭീതിതമായൊരു ഒരു ദൃശ്യമാണ് ടി കെ രാമചന്ദ്രൻ അവിടെ എഴുതിയത്. ജാതിയുടെയും മതത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും ക്ഷേത്രാരാധനയുടെയും ഓരോ തരത്തിലുള്ള സമുദായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൈവാഹിക ബന്ധങ്ങളുടെയും അകൽച്ചകളുടെയും ഇത്തരം ഒരു സംസ്കാരം, അതിൽ നിന്ന് പുറത്തു കിടക്കാനുള്ള വെമ്പലായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന നവോത്ഥാനത്തിൽ എന്നുണ്ടെങ്കിൽ, അത് റീക്രിയേറ്റ് ചെയ്യപ്പെടുകയല്ല, കുടത്തിലെറിഞ്ഞ് കടലിലെറിഞ്ഞ ദുർഭൂതങ്ങൾ പഴയ രൂപത്തിലല്ല, പുതിയ രൂപങ്ങളിൽ തിരിച്ചു വരുന്നതിനെ കുറിച്ച് ടി കെ രാമചന്ദ്രൻ എഴുതി. ഇന്ന് അതിനേക്കാൾ അപ്പുറം പോകുന്ന, അതിലും ഒരു പടി അല്ലെങ്കിൽ പല പടി മുൻപോട്ട് കടന്നുള്ള അവസ്ഥ നമുക്ക് കാണേണ്ടി വരും. ടി കെ അന്ന് സൂചിപ്പിച്ചത്, വളരെ കൃത്യമായി സൂചിപ്പിച്ചത്, ഒരു വലതുപക്ഷവൽക്കരണത്തെയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പൊതുവായ പൊതുമണ്ഡലത്തിൽ ഒരു മതനിരപേക്ഷവും ജനാധിപത്യവുമായ ഒരു പ്രത്യക്ഷ സംസ്കാരം നിൽക്കുമ്പോഴും പരോക്ഷമായി അതിൻ്റെ ഉള്ളറകളിൽ, അതിൻ്റെ അടിത്തട്ടുകളിൽ നാം നിൽക്കുമ്പോൾ കാലിനടിയിൽ നിന്ന് മണ്ണ് നീങ്ങിപ്പോകുന്ന പോലെ അതിൻ്റെ ഉള്ളറകളിൽ ഒരു കൺസർവേറ്റീവായ ഒരു പ്രത്യേക സംസ്കാരം രൂപപ്പെടുന്നതിനെ കുറിച്ചായിരുന്നു അന്ന് ടി കെയും ഞാനുമൊക്കെ എഴുതിയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, വേർ കൾച്ചർ ബിക്കെയിം ദി ഡിസ്പ്ലേസ്ഡ് ഡൊമെയിൻ ഓഫ് ദി പൊളിറ്റിക്കൽ. ഫ്രെഡറിക് ജെയിംസും പൊളിറ്റിക്കൽ അൺകോൺഷ്യസിനെ കുറിച്ച് പറഞ്ഞു, കേരളത്തിലുണ്ടായത് ഒരു കൾച്ചറൽ അൺകോൺഷ്യസ് ആണ്. നമ്മുടെ ആർക്കിടെക്ചറിലും നമ്മുടെ ഭക്ഷണക്രമങ്ങളിലും
നമ്മുടെ ജീവിത രീതികളിലുമൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള, വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ ഹൈന്ദവികതയുടെ ഇൻവേർട്ടഡ് കോമാസിൽ നിൽക്കുന്ന പ്രാക്ടീസുകൾ നമ്മുടെ കൾച്ചറൽ മണ്ഡലത്തിൽ മുഴുവനും സംക്രമിക്കുന്നു. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം മറ്റു സമുദായങ്ങളിലും അതിന് സമാനമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് 80s തൊട്ട് തുടങ്ങിയിട്ടുള്ള കുടുംബ യോഗങ്ങളാണ്. ഒരുപക്ഷെ ആധുനിക മുതലാളിത്ത നാഗരിക ജീവിതത്തിൻ്റെ സ്വാഭാവികമായ പരിണതി എന്ന വണ്ണം ചിന്ന ഭിന്നമായി കഴിഞ്ഞിരുന്ന കൂട്ടുകുടുംബങ്ങളെ വീണ്ടും തിരിച്ചുകൊണ്ടുവന്ന് അവയുടെ കുടുംബയോഗങ്ങൾ ഉണ്ടാവുകയും പാലക്കാട് ഭാഗങ്ങളിൽ വീണ്ടും കൃഷി വാങ്ങുവാനുള്ള ശ്രമം ഉണ്ടാവുകയും അത്തരം ഓരോ വർഷത്തിലുമുള്ള യോഗങ്ങളിൽ ബഷീർ എൻ്റെ ഉപ്പൂപ്പാക്കർ ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ എൻ്റെ മുത്തച്ഛനായിരുന്നു പണ്ട് ഇവിടെ തൊട്ട് അവിടം വരെയുള്ള ഈ കൃഷിയുടെ മുഴുവനും ഉടമസ്ഥനായിരുന്നത്. ഇറ്റ് വാസ് നോട്ട് ജസ്റ്റ് a glorification of the past or glorification of memories of the past, that was the past being redeployed in order to manufacture a present in both social, political and economic, in the social, political and in the economic domains. അത്തരത്തിൽ പഴയ വ്യവസ്ഥയുടെ സൂചനകളായിട്ടുള്ള കൃഷി, നെൽകൃഷി, അത്തരത്തിലുള്ള സ്ഥലം വീണ്ടും തിരിച്ചു വാങ്ങലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യാപാരങ്ങൾ മുഴുവനും വീണ്ടും തുടങ്ങുകയും അതിൻ്റെ വ്യാവഹാരികമായ തലത്തിലുള്ള ഭാഷണങ്ങൾ കൃത്യമായി നടത്തുകയും ചെയ്യുന്ന ഒരു സംഗതി ആദ്യഘട്ടത്തിൽ കാണുന്നു. ഈ വലതുപക്ഷവൽക്കരണം എന്ന് പറയുന്നത് വലതുപക്ഷത്തിനല്ല സംഭവിക്കുന്നത് എന്ന് ആദ്യം ഒരു പക്ഷേ നാം മനസ്സിലാക്കേണ്ടി വരും. വലതുപക്ഷവൽക്കരണം സംഭവിച്ചിട്ടുള്ളത് മധ്യപക്ഷത്തിനും ഇടതുപക്ഷത്തിനും കൂടിയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴേ വലതുപക്ഷവൽക്കരണത്തിന്റെ യഥാർത്ഥ സ്വഭാവം നമുക്കറിയാൻ പറ്റും. ദാറ്റ് പ്രോസസ് ഓഫ് ദേർ ഇസ് നോ റൈറ്റ് വിങ്ങൈസേഷൻ എന്ന് പറയാൻ പറ്റുമോ? അത് തെറ്റാണെങ്കിലും പറയാതെ ദ പ്രോസസ് ഓഫ് ടേണിംഗ് എവ്രി വൺ ടു ദ റൈറ്റ് വിങ് ഇംപെർസെപ്റ്റിബ്ലി, നോട്ട് ഒസ്റ്റെൻസിബ്ലി ത്രൂ പ്രാക്ടിക്കൽ പോളിറ്റിക്സ് but in the sphere of one's own cultural life, in the sphere sometimes of one's own private personal life, in the sphere of faith, and most importantly in the sphere, Levi-Strauss പറഞ്ഞിട്ട് രണ്ട് കാര്യം ഏറ്റവും പ്രധാനം സംസ്കാരത്തിൽ എന്നാണ്. നിങ്ങൾ ആരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു, നിങ്ങൾ ആരോടൊപ്പം കിടക്കുന്നു, ഇത് രണ്ടുമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. നിങ്ങൾ ആരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ സമുദായം നിർണയിക്കപ്പെടുന്നത്. എം എൻ ശ്രീനിവാസ് സാൻസ്ക്രിറ്റൈസേഷനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒബ്സർവേഷൻ നടത്തുന്നുണ്ട്. ഒരേ തലത്തിൽ നിൽക്കുന്ന രണ്ട് സമൂഹങ്ങൾ, രണ്ട് കൂട്ടങ്ങൾ, രണ്ട് സമുദായങ്ങൾ, അതിൽ ഒരു സമുദായത്തിന് പെട്ടെന്നൊരു ഉന്നതി വരികയും അവർ സാമ്പത്തികമായി മറ്റവരിൽ നിന്ന് ഉയർച്ച നേടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇനി പണ്ട് തങ്ങളുടെ സഹചാരികളായ കൂട്ടത്തിൽ നിന്നും ഞങ്ങൾ ഉന്നതരാണ് എന്ന് സൂചിപ്പിക്കാൻ അവരാദ്യം ചെയ്യുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. അവർ അന്നുവരെയും കഴിച്ചിരുന്നതും മറ്റേ സമൂഹം ഇപ്പോഴും കഴിക്കുകയും ചെയ്യുന്ന ഒരു ദ്രവ്യം അവർ വേണ്ടാന്ന് വയ്ക്കുന്നു. അതോടെ എന്താണ്, ഈ ത്യാജ്യത്തിലൂടെ നമ്മളെപ്പോഴും ത്യജിച്ചു, എല്ലാം ത്യജിച്ച മനുഷ്യൻ ത്യാജ്യമൊട്ടും നന്നല്ല സുഹൃത്തുക്കളെ. ത്യാജ്യം ത്യജിക്കുന്നത് അധികാരത്തിന് വേണ്ടിയിട്ടാണ്. ത്യാജ്യത്തിലൂടെയാണ് അധികാരം ഉണ്ടാവുന്നത്. മഹർഷികളാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ അധികാരികൾ. മഹർഷി ഉടനെ അനുകാലികമായിട്ട് വരുമ്പോഴേക്ക് അതിന് അർത്ഥങ്ങൾ മാറുന്നു. തൽക്കാലം ഞാൻ അതിലേക്ക് പോകുന്നില്ല. വിവാഹം കഴിക്കാതിരിക്കലല്ല ജീവിതത്തിൽ പ്രാധാന്യം. വിവാഹം കഴിച്ചാൽ വിവാഹം കഴിച്ചവനെ പോലെ ജീവിക്കലാണ് പ്രധാനം. അത്രയും നിൽക്കട്ടെ. ത്യജിക്കൽ അധികാരത്തിന് വേണ്ടിയിട്ടാണ്. ആ ത്യജിക്കുന്ന അവസ്ഥയിൽ ആ ത്യാജ്യത്തിലൂടെ ഒരു ഉന്നതിയിലേക്ക് എത്തുകയും മറ്റവർ ഞങ്ങളിൽ നിന്നും നികൃഷ്ടരാണ് എന്നതിനാൽ ഇനി അവരുമായിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കേണ്ടതില്ല, അതോടെ പന്തിഭോജനം എന്ന് പറയുന്ന മാറ്റിയിരുത്തുന്ന സ്വഭാവം വരുന്നു. ഇത് തന്നെയാണ് ആർക്ക് ആരുടെ കൂടെ കിടക്കാം,
ആർക്കാരെ വിവാഹം കഴിക്കാം എന്ന ചോദ്യം. അവർ വിവാഹം കഴിക്കാൻ ഞങ്ങൾക്ക് തുല്യരായ സമുദായമാണെങ്കിൽ അവരെ വിവാഹം കഴിക്കാം, അവർ തുല്യരല്ല എന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന തീരുമാനം. സാൻസ്ക്രിറ്റൈസേഷന്റെ പ്രോസസ്സിനെ കുറിച്ചാണ് എം എൻ ശ്രീനിവാസ് പറഞ്ഞത്. ഇങ്ങനെയാണ് സംസ്കൃതവൽക്കരണം നടത്തുന്നത്. അത് സംസ്കൃത ഭാഷയിലൂടെയല്ല, അത് കൾച്ചറിലൂടെയും നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇത് ഞാൻ പറയാൻ കാര്യം, ഇത്തരത്തിലുള്ള സാൻസ്ക്രിറ്റൈസേഷൻ പ്രോസസ്സസ് വളരെ കൃത്യമായിട്ട് ഇവിടെ നടക്കുന്നത് കാണാം. നമ്മുടെ ചുറ്റും തന്നെ പലപ്പോഴും നമ്മൾ ഇത്തരം എംപിരിക്കൽ ഡേറ്റ നോക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാം. നമ്മുടെ ചുറ്റും തന്നെ എത്രയധികം ആളുകളാണ് ഇന്ന് മാംസഭുക്കുകൾ അല്ലാതെയായി തീർന്നിരിക്കുന്നത്, എത്രയധികം ആളുകളാണ് ഞാൻ സസ്യഭുക്കാണ് എന്ന് ശക്തമായി പറയാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്, അതിലെന്തോ ഒരു കേമത്വമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നത്. കുറേയും കൂടി സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ എത്രയധികം ആളുകളാണ് ഗോമാംസം കഴിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്നത്. ഇതിലൊക്കെ നടക്കുന്ന ഒരു സാൻസ്ക്രിറ്റൈസേഷൻ ഉണ്ട്. ഇൻഫാക്ട് ടി കെ പറഞ്ഞതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പറയുകയാണെങ്കിൽ, ദിസ് അൾട്രാ കൺസർവേറ്റീവ് ബാക്ക്ലാഷ് ഹാസ് പ്രോഗ്രസ്ഡ് ഓൺ ടു സച്ച് കൈൻഡ്സ് ഓഫ് ഡിനോമിനേഷൻസ് സോ ദാറ്റ് there are methods which hark of the past പഴയതിനെ ഓർമ്മിപ്പിക്കുന്നത്, എന്നാൽ പുതിയ വ്യവസ്ഥകളിലൂടെ സമുദായങ്ങൾ തമ്മിലുള്ള ശ്രേണികൾ സൃഷ്ടിക്കുകയും അവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കൃത്യമായി സൂചിപ്പിക്കുകയും ചെയ്യുന്ന പുതിയ ഒരു വ്യാകരണം ഇവിടെ ഉണ്ടാക്കിയെടുക്കപ്പെട്ടിട്ടുണ്ട്. ആ വ്യാകരണത്തിൽ വെജിറ്റേറിയനിസം, ആ വ്യാകരണത്തിൽ ഭാഷ, ആ വ്യാകരണത്തിൽ ആരാരെ വിവാഹം കഴിക്കുന്നു എന്ന ചോദ്യം പഴയത് തന്നെ എന്ന് തോന്നിപ്പിക്കുമ്പോഴും വളരെ വ്യത്യസ്തമായ പുതിയ സാഹചര്യങ്ങളിൽ ആ ഒരു വ്യാകരണം, സാമുദായികമായൊരു വ്യാകരണം മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ പബ്ലിക് സ്ഫിയറിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയൊരളവോളം. അത് നാം തെറ്റിദ്ധരിക്കാം, അത് കേവലം രാഷ്ട്രീയ പാർട്ടികളുടെ, കുറേ കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അത് ഹിന്ദുത്വ നോൺ ഹിന്ദുത്വ എന്ന തലത്തിലാണ് അത് നിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നാം. പക്ഷെ സൂക്ഷ്മമായ വിശകലനത്തിൽ വ്യക്തമാകും അത് കേവലം ഹിന്ദു എഗൈൻസ്റ്റ് നോൺ ഹിന്ദു എന്നതല്ല വിഷയം, മതം പോലുമല്ല അവിടെ വിഷയം, വിശ്വാസം പോലുമല്ല അവിടെ വിഷയം. ഇവിടെ ചില പ്രത്യേക രാഷ്ട്രീയങ്ങൾ, ചില പ്രത്യേക സാംസ്കാരിക രാഷ്ട്രീയങ്ങൾ മതവിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് മാറ്റപ്പെടുകയും ആ മതവിശ്വാസം എന്ന രീതിയിൽ, അത് സമുദായങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും ആ മതവിശ്വാസങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ എന്ന നിലയ്ക്കാണ് ഇന്ന് മറ്റൊരു സെറ്റ് ഓഫ് ബൈനറീസ് സൃഷ്ടിക്കപ്പെടുന്നത്. ആ ബൈനറീസ് മേ ബി ഇൻ ടേംസ് ഓഫ് വൺ കമ്മ്യൂണിറ്റി അഗൈൻസ്റ്റ് അനദർ, ഓർ ഇറ്റ് മേ ബി ഇൻ ടേംസ് ഓഫ് വൺ കമ്മ്യൂണിറ്റി അഗൈൻസ്റ്റ് ദി എൻറ്റയർ റെസ്റ്റ് ഓഫ് ദി പീപ്പിൾ കംപ്ലീറ്റ്ലി അഗൈൻസ്റ്റ് ആക്കിയ രീതിയിലായിരിക്കാം. പക്ഷേ പുതിയ കുറെ ദ്വന്ദ്വങ്ങൾ, കുറെ ബൈനറീസ് വരുന്നു. ആ ബൈനറീസിൽ അവരനെ ശത്രുവായി മാത്രം കാണുന്നു, അവരൻ എതിർക്കപ്പെടേണ്ടവൻ മാത്രമല്ല. പണ്ട് ബാലിയോട് രാമൻ പറഞ്ഞ പോലെ, നീ നികൃഷ്ടനാണ് അതിനാൽ നീ വധ്യനാണ്, നീ വധിക്കാൻ വധിക്കപ്പെടാൻ അർഹനാണ് എന്ന് പണ്ട് ശ്രീരാമൻ ബാലിയോട് പറഞ്ഞ അതേ വാചകമാണ് ഇന്ന് നാം പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പബ്ലിക് സ്ഫിയറിൽ. അത് ഒരേ കുടുംബത്തിൽപ്പെട്ടവരായിരിക്കാം, ഒരേ ക്ലാസ്സിൽ പഠിച്ചവരായിരിക്കാം, ഒരേ ഇടത്ത് താമസിക്കുന്നവരായിരിക്കാം, ഒരേ ജോലിസ്ഥലത്ത് ജോലി എടുക്കുന്നവരായിരിക്കാം. പക്ഷെ നമ്മളെ ഇന്ന് ഭിന്നിപ്പിക്കുന്നത് ഇത്തരം ജനാധിപത്യപരമല്ലാത്ത സംഗതി. എവിടെയാണ് ജനാധിപത്യം ഇല്ലാണ്ടാവുന്നത്? അവരൻ ശത്രുവാണ് എന്നുണ്ടെങ്കിൽ, അവരൻ എതിരാളിയാണ് എന്നുണ്ടെങ്കിൽ, അവരൻ വധ്യനാണ് എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് യാതൊരു ജനാധിപത്യപരമായ ക്രമത്തിലും ഏർപ്പെടേണ്ട ചുമതലയിൽ നിന്നും ഞാൻ വിമുക്തനാകുന്നു. ആ വിമുക്തി നേടുന്നതോടെ അവനെന്നെ അറിയാമെങ്കിലും അറിയില്ലെങ്കിലും, അവനെന്നെ പരിചയമുണ്ടെങ്കിലും പരിചയമില്ലെങ്കിലും, അവനെ തെറിവിളിക്കാൻ എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും തോന്നേണ്ടതില്ല. ബിക്കോസ് ഹി ഓർ ഷീ ഹാപ്പൻസ് ടു ബി മൈ എനിമി. നമ്മുടെ ഇന്നത്തെ പബ്ലിക് സ്ഫിയർ ഇത്തരമൊരു അൺസിവിൽ
ഹൈഫനേറ്റഡ് അല്ലാത്ത രീതിയിൽ മര്യാദ കെട്ടാം. അൺസിവിൽ ഹൈഫനേറ്റഡ് ആയിട്ടുള്ള അർത്ഥത്തിൽ ജനാധിപത്യമില്ലാതെ സിവിൽ ബോധം നഷ്ടപ്പെട്ട പൂർണ്ണമായും എതിരാളികളുടെ ആന്റഗണിസത്തിൻ്റെ ഈ ആന്റഗണിസം എന്നുള്ളത് നമ്മൾ അഗണിസ്റ്റിക്സ് തെറ്റിദ്ധരിക്കരുത്. ഷാൻറ്റലും മൗഫും അല്ലെങ്കിൽ അതിനു മുമ്പ് വിറ്റ്ഗൻസ്റ്റൈനും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള അഗണിസ്റ്റിക്സിനെ കുറിച്ചുള്ള സങ്കല്പമുണ്ട്, അല്ലെങ്കിൽ ഭക്തൻ പറയുന്ന ഒരു ഡയലോജിസമുണ്ട്. ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ഒരു ഇന്ത്യക്കാരനാണെന്ന് ഞാൻ ആലോചിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനൊരു പുരുഷനാണെന്ന് ഞാൻ ആലോചിക്കുന്ന ഒരു സ്ത്രീ അടുത്ത് വരുമ്പോഴാണ് ഈ അഗണിസ്റ്റിക്സിലൂടെയാണ്, അല്ലെങ്കിൽ ആ വ്യത്യാസത്തിലൂടെയാണ് ഡിഫറൻസ് എന്ന് പറയുന്നത് അഗണിസ്റ്റിക്സ്ഡായിട്ട് മാറുന്ന അവസ്ഥയിലാണ് ഈ പുരുഷനാണ് എന്ന് ആലോചിക്കുന്നത്. ഓർ ഇറ്റ് ഇസ് പ്രോബബ്ലി ബിക്കോസ് ദർ ആർ പീപ്പിൾ ഇൻ ദി ഓഡിയൻസ് ഹു ആർ നോട്ട് ഇന്ത്യൻസ് ദാറ്റ് ഐ എം സഡൻലി റിമൈൻഡഡ് ഓഫ് ദ ഫാക്ട് ദാറ്റ് ഐ എം എൻ ഇന്ത്യൻ. ഡു യു അണ്ടർസ്റ്റാൻഡ് ദാറ്റ്? ഇങ്ങനെയാണ് സംഗതി വരുന്നത്. പക്ഷെ അതിനെ ആന്റഗണിസമായി മാറ്റുമ്പോൾ ദാറ്റ് ഐഡിയ ഓഫ് ഡിഫറൻസ് which is fundamental to any human community is translated into an idea of enmity, not of difference but of enmity. And difference, the acceptance of difference, if on the one hand is a celebration of plurality, the translation of that into an antagonism is the celebration of singularity, the insistence of singularity, that only I shall prevail and none others shall. ഇതാണ് നമ്മുടെ അടിസ്ഥാന പ്രശ്നം. അത് ജനാധിപത്യത്തിൻ്റെ മാത്രമല്ല, ഞാൻ മാത്രം മതി, അത് ഞങ്ങൾ മാത്രം മതി, നിങ്ങൾ വേണ്ട, നമ്മൾ ഒട്ടുമേ വേണ്ട. താങ്ക് യു.